എടി സോണിയ ഒന്നിങ്ങോട്ട് വരുവോ? എടി സോണിയാന്നോ? മോളെ സോണിയാന്ന് വിളിക്കടി. മോളെ സോണിയ ഒന്നിങ്ങോട്ട് വരുവോ? അയ്യോ കഴിഞ്ഞില്ല ഇനി കൊറേണ്ട്. ചിരി മണ്ണ് തപ്പും. ഇവിടെ മോല് കണ്ടോ? ഇതാ ഹൈലൈറ്റ്. ഇവക്ക് വട്ട കുട്ടിക്കാലം മുതലേ ഞങ്ങൾ ഫ്രണ്ട്സാ. മതിയാക്കടാ മൈക്കിൾ ജാക്സൺ. അയ്യേ ഇതാര് കുട്ടിച്ചാത്തലോ. ഏതാണ് പല പിരിവിനും വന്നതായിരിക്കും. മോനെ മൈക്കിൾ ജാക്സ, നീ ഇപ്പൊ ഈ കോളേജിലെ ഒരു സൂപ്പർ സ്റ്റാർ ആണല്ലേ? എന്താ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു. ആണോടാ? എടാ മൈക്കിളെ, ഞാൻ നിന്റെ സീനിയറാ. എടാ മൈക്കിളെ, ഞാൻ നിന്റെ സീനിയറാ. എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയോടെ ഇയാളെ കണ്ടല്ലോ. നീ എനിക്ക് എന്നും ഒരു ശല്യം തന്നെയാ. അലക്സേ, നിനക്ക് ഞാനൊരു ശല്യമല്ല. എന്റെ തന്തരാന്തര പ്രായം ഉണ്ടല്ലോ എനക്ക്. വയസ്സാം കാലത്ത് വല്ലാത്ത കഴപ്പാണല്ലേ. മതി നിന്റെ ന്യായീകരണങ്ങളൊക്കെ. ഞങ്ങളിപ്പോ വന്നത് ഒരു ഇമ്പോർട്ടന്റ് മാറ്റർ സംസാരിക്കാനാ. ഈ എന്റെ അപ്പന്റെ കൂടെ എങ്ങാണ്ട് പഠിച്ചതല്ലേ? എന്തിനാടാ ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്? യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഡാൻസിന് നിനക്ക് സെലക്ഷൻ കിട്ടിക്കാണും. പക്ഷെ മത്സരിക്കാൻ പോകുന്നത് ഇവന്മാരാ. ഇവന്മാരുടെ നടുപിടിച്ച് പിരുത്തല്ലേ? മനസ്സിലായില്ല. എല്ലാവരും വടിയും കുത്തിപ്പിടിച്ച് നിൽക്കുന്നു. എന്താ കാര്യമെന്നറിയാമോ? ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ. ഡാഡി ഞങ്ങളൊക്കെ പ്രിയയുടെ ഫ്രണ്ട്സാ. എന്ത് മനുഷ്യനാ ഇവൾമാർക്കത് കണ്ണു കണ്ടൂടെ? ഡാഡിന്ന് പോയി തന്തേ പോയി വിളിക്കട്ടെ ഡാഡിന്ന്. ഈ കോളേജ് കെട്ടി ഉയർത്തുന്നതിന് എന്റെ ഡാഡിയുടെ വലിയ സഹകരണം ഉണ്ടായിട്ടുണ്ട്. എന്റെ മോൻ പോയി തൂങ്ങിച്ചത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. പിടിച്ചേ. വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു. അപ്പൊ നിന്റെ ഡാഡി കെട്ടിട പണിക്കാരനല്ലേ? അലക്സേട്ടാ കളിയാക്കുന്നോടാ. അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ. തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായം ഉണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ? നീ കട്ടപ്പുറം ശശിയെ തല്ലി. എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ഈ ഇനോഗ്രേഷന് നീ തകർക്കണം. ഇവൻ തകർക്കുമ്പോ തകരുന്ന ഒരുത്തനുണ്ട് ഇവിടെ. നീ അവന്റെ കോല വന്ന് നോക്ക്. ഇവനെ ഇവിടെ അല്ലേ നിർത്തണ്ട, വല്ല കാളപ്പൂരിനെ കൊണ്ടുപോയി നിർത്തണ്ടത്. ഓ കരയുന്നില്ല. എല്ലാ ദുഃഖവും ഉള്ളിലൊതുക്കിയുള്ള ഭാവാഭിനയായിരിക്കും അല്ലേ? അവന്റെ രുചിപ്പ് കണ്ടില്ലേ? പുന്നാര മോനെ, നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ. ഇനി ഞാൻ ഇവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ് കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട്